ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പുതിയ ബ്ലൂടൂത്ത് സ്പീക്കർ. ഹോം തിയേറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. ബ്ലൂടൂത്ത് ഉണ്ട്, HDMI ഉണ്ട്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നോക്കിയപ്പോൾ അതൊക്കെയാണ് കണ്ടത്. ഓക്കെ, എന്തായാലും അൺബോക്സിംഗിലേക്ക് കാണാം. ഓക്കെ, ഇതിൻ്റെ പാക്കേജിൻ്റെ സംഭവം കിട്ടി. ഇതുവരെ ഞാൻ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും കുറഞ്ഞ വിലയുള്ള ഹോം തിയേറ്റർ. 2 സ്പീക്കറും ഒരു സബ് വൂഫറും എന്നാണ് പറഞ്ഞത്. ഇതാണ് സാധനം. ഇതിൻ്റെ പെട്ടി ഇതിൽ കമ്പാറ്റബിൾ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. എല്ലാ ഡിവൈസുമായിട്ട് കമ്പാറ്റബിൾ ആണ്. ഗെയിമിംഗ് കൺസോൾ വരെ ഓക്കെയാണ് ഇത്. ഓക്കെ, ഡിവൈസ് കാണാം നമുക്ക്. എന്തായാലും ഫ്ലിപ്കാർട്ടിൻ്റെ ആയതുകൊണ്ട് പേടിക്കാനില്ല. നല്ല പാക്ക് ചെയ്തിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. ഉള്ളിലും അതെ. ഓക്കെ, ഫുള്ള് ആദ്യം തന്നെ കാണാനുള്ളത് നമ്മുടെ 2 സ്പീക്കറാണ്. സ്പീക്കറും ഒരു റിമോട്ടും തന്നിട്ടുണ്ട്. സ്പീക്കർ ഇതാ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ടൈപ്പ് സ്പീക്കർ തന്നെയാണ് തന്നിട്ടുള്ളത്. 2 എണ്ണം ഇതാ സ്പീക്കർ. ഓക്കെ, അതായി. പിന്നെ അടുത്തേക്ക് കടക്കുമ്പോൾ റിമോട്ട് അവിടെ വയ്ക്കാം. അടുത്തേക്ക് കടക്കുമ്പോൾ എന്താ, സബ് വൂഫറാണ് അടുത്തത് ഉണ്ടാവേണ്ടത്. അതെ, സബ് വൂഫർ തന്നെ. തെർമോകൂളിന്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഇതാണ് സബ് വൂഫർ. പിന്നെ ഇതിന്റെ അടിയിൽ ഇതിന്റെ ഒരു പ്രൊട്ടക്ഷൻ ആയിട്ടൊരു എന്താ പറയാ, സാധാ ഒരു തെർമോക്കോളിന്റെ സംഭവം വെച്ചിട്ടുണ്ട്. അത് എടുക്കാം. പെട്ടി അളക്കി മാറ്റി വെക്കാം നമുക്ക്. ഇതും അതെ, നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കൊള്ളാം. ഇതിൽ കൊടുത്തിട്ടുള്ളത് ആംപ്ലിഫയറും ഉണ്ട് സൈഡില്. എന്നിട്ട് ആംപ്ലിഫയറിന്റെ 3 ഓപ്ഷനുണ്ട്. ബാസും ട്രെബിളും സൗണ്ടും, നമ്മുടെ വോളിയും. ബാസും ട്രെബിളും വോളിയും ഉണ്ട്. പിന്നെ കൊടുത്തിട്ടുള്ളത് നമ്മുടെ മെമ്മറി കാർഡിന്റെ ഒരു സ്ലോട്ട് ഇട്ടുണ്ട്, ഒരു USB സ്ലോട്ടും. പിന്നില് നമുക്ക് TV കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ TV കണക്ട് ചെയ്യാനുള്ള 2 ഔട്ട്പുട്ടും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഓൺ ഓഫ്. താഴത്താണ് ഇതിൻ്റെ വൂഫർ സംഭവം കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ പൊട്ടോ പൊട്ടോ എന്ന് അടിക്കും. നല്ല രസമാണ്. ഓക്കെ, ഇതും കൂടി നമുക്ക് അഴിച്ചിട്ട് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഇവരെ എടുക്കാൻ പാടില്ല വെച്ചിട്ടുള്ളതാണോ എന്നൊരു സംശയം. എങ്ങനെ തുറക്കുക? ഓക്കെ, ഫുള്ള് സ്റ്റിക്കറാണ്. ഒരു പാക്കേജ് വരുമ്പോൾ ഇതാണ് ഏറ്റവും വലിയ കാര്യം. നല്ല പാക്കിംഗ് ആയിരിക്കണം. കാരണം ഇത്രയും ദൂരം ട്രാവൽ ചെയ്തിട്ടൊക്കെ വരേണ്ടതായത് കാരണം നല്ലൊരു സ്പീക്കർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ലെഫ്റ്റും റൈറ്റും കേട്ടോ. നമുക്ക് ഇതഴിച്ചിട്ട് ഇതിൽ കുത്താം.
ഓക്കെ, ഇത് റൈറ്റിലും ബാക്കിൽ കൊടുത്തിട്ടുള്ളതിൻ്റെ 2 സ്പീക്കറിൻ്റെ ആണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ലെഫ്റ്റിലേക്കും ഒന്ന് റൈറ്റിലേക്കും. ഞാൻ അപ്പോൾ ആദ്യം റൈറ്റിലത്തെ കുത്തി, അടുത്തത് ഞാൻ ലെഫ്റ്റിലത്തെ കുത്താൻ പോവുകയാണ്. ലെഫ്റ്റത്തെ കുത്തി. ഒരു ബാറ്ററി സിസ്റ്റം അല്ല പറഞ്ഞത് ഗൈസ്, ബാറ്ററി സിസ്റ്റം അല്ല, പകരം നമുക്ക് സാധാ ഒരു നമ്മുടെ അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. നന്നായി കെട്ടേനെ വെച്ചിട്ടുണ്ട് അവര്. ഇതിപ്പോ എന്തിനാണ് ഇമാതിരി ഒരു സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഇതിന്റെ അഡാപ്റ്ററിന് മാത്രമാണ് ഇപ്പൊ കണ്ടത് ഇങ്ങനത്തെ ഒരു സംഭവം. എന്തിന്റെ ഒരു ഹെയറാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയില്ല. ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആന്റീന അത്ര ആന്റീന എന്ന് എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമില്ലാത്ത കാരണം ആന്റീനയുടെ വയറ് അവിടെ തന്നെ ഇരിക്കട്ടെ. തൽക്കാലം നമുക്കൊരു നല്ല കേസിങ് വെച്ചിട്ട് ഇങ്ങനെ കെട്ടി വെക്കാം. ലെഫ്റ്റ് ഓക്കെ, റൈറ്റ് ഓക്കെ. നൈഫും മാറ്റി വയ്ക്കാം. ഓക്കെ, റിമോട്ടും പൊളിച്ചത് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് റിമോട്ട് തന്നെയാണ് തോന്നുന്നു. ബാറ്ററി ഇല്ല, ബാറ്ററി അവർ തരുന്നില്ല, ബാറ്ററി നമ്മളിടാം. ഒരു ഓക്സും കൊടുത്തിട്ടുണ്ട്, ഓക്സ് കേബിള്. പിന്നെ കുറച്ച് വാറണ്ടി കാർഡ്, പേപ്പർ വർക്ക്, യൂസർ മാനുവൽ. ഇപ്പോൾ ബോക്സിൽ അത്ര കാര്യങ്ങളുള്ളൂ. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഓക്കെ, ഞാൻ സംഭവം ഓണാക്കിയിട്ടുണ്ട്. ഇത്
മോഡുകൾ പറയുന്നതിൽ കാണുന്ന പോലെ ബ്ലൂടൂത്ത് BT ബ്ലൂടൂത്തിന്റെ മോഡുണ്ട്, FM ഉണ്ട്. അത് വെറുതെയാണ്, എനിക്ക് ഉപയോഗിക്കാൻ അറിയില്ല. പിന്നെ ഓക്സ് പിന്നിലാണ് കുത്തുക. ഓക്സ് പിന്നിൽ അവിടെ ഒരു പോർട്ട് ഉണ്ടായിരുന്നു. ഓക്സിന്റെ പോർട്ട് ഇവിടെ കാണാനില്ല. ഓക്സ് ഉണ്ട്. ഓക്സ് ചെറിയൊരു പോർട്ട് കൂടെ കൊടുത്തിട്ടുണ്ട്. ഓക്സിന്റെ പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് തന്നെയാണ്. ഞാനിപ്പോ എന്റെ പഴയൊരു ഫോൺ എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഫോണാണ് അസ്യൂസ് മാക്സ്, സെൻഫോൺ മാക്സ് പറഞ്ഞിട്ട്. അപ്പൊ ഇതിൽ ബ്രൈറ്റ് BT എന്ന് പറഞ്ഞ ബ്ലൂടൂത്ത് എന്നുള്ള ഒരു സംഭവം ഉണ്ട്. ഇത് കാണുന്ന പോലെ അത് കണക്ട് ചെയ്യാൻ പോവാണ്. കണക്റ്റഡ് ആയി. അപ്പോൾ ഓഡിയോ പ്ലേ ബാക്ക് എങ്ങനെയുണ്ട് നോക്കട്ടെ. ഞാൻ പസഫിക് റിമിലത്തെ ഒരു ഓഡിയോ ട്രാക്കാണ് ഇട്ടിട്ടുള്ളത്. നോക്കാം നമുക്ക് എത്ര സൗണ്ടിൽ വർക്കാവും. ഞാൻ തൽക്കാലം ഇതൊന്നും ഇവിടെ വയ്ക്കാം. സൈഡിൽ നോക്കട്ടെ. നല്ല അടിപൊളി പ്ലേ ബാക്ക് തന്നെയാണ്. ഇവിടെയൊക്കെ കിടന്ന് ഇങ്ങനെ വിറക്കേണ്ടായിരുന്നു. അടിയിലാണല്ലോ വൂഫർ വെച്ചിട്ടുള്ളത്. അപ്പൊ അത് കാരണം ഞാൻ ഒന്ന് വൂഫറിന്റെ സംഭവം കൂടി കാണിച്ചു തരാം. അത് കണ്ടു നോക്കോളൂ. പൊളി എന്ന് പറഞ്ഞ പൊളി, നല്ല ഓഡിയോ ക്വാളിറ്റി. 20 വാട്ട് ഔട്ട്പുട്ടുള്ള സ്പീക്കറാണ്. അതിൻ്റെതായിട്ടുള്ള ഒരു പവർ. റിമോട്ടിന്റെ ഒരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് ഇതിന്റെ മറ്റേ IR LED ചിലപ്പോ ഇതാവുന്നില്ല. അതേപോലെ മ്യൂട്ട് ചെയ്യാൻ പെട്ടെന്നാവുന്നുണ്ട്. ബാക്കിയുള്ള ബട്ടൺസ് ഒക്കെ പെട്ടെന്നാവും. പക്ഷെ ഈ വോളിയം കുറയ്ക്കാനുള്ള ബട്ടൺ പെട്ടെന്നാവില്ല. അതാണ് ഇപ്പൊ ഇതിന്റെ ഒരു ഡ്രോബാക്ക് കണ്ടത്. നമുക്ക് ഈ ഓക്സും മെമ്മറി കാർഡും USB ഒക്കെ നല്ല അടിപൊളിയായിട്ട് വർക്കാവും. ഞാൻ ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ആയിട്ട് ഇനിയും വരുന്നതാണ്. അപ്പൊ അതുവരെ അടുത്ത വീഡിയോക്ക് സ്റ്റേ ട്യൂൺഡ്.